അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, നമ്മുടെ ഒരുപാട് സർക്കാരിൻ്റെ ഒരുപാട് പദ്ധതികളുണ്ട്, അതൊന്നും ജനങ്ങൾക്കറിയില്ല. കാരണം കൃഷിഭവനായിട്ട് ബന്ധമില്ല. കൃഷിഭവനിൽ ചെന്നാൽ തന്നെ ഈ പദ്ധതികളെ പറ്റി ആർക്കും ഒന്നും അങ്ങനെ ഒരു വിവരം. അപ്പം നമുക്ക് അറിയാമെങ്കിൽ നമുക്ക് നേരിട്ട് അത് കൃഷിഭവനിൽ ചെന്ന് അവരോട് ഇന്ന പദ്ധതി എന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും ആ പദ്ധതികളൊക്കെ നമ്മുടെ കൃഷിയിടത്തിൽ അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് നടത്തി കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ പദ്ധതികൾ എന്താണ്, ഏതാണ് എന്നൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാനിന്ന് അതിനെപ്പറ്റിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനുവേണ്ടി ഞങ്ങളുടെ കൃഷി ഓഫീസർ ഉണ്ട്. അപ്പോൾ കൃഷി ഓഫീസർ അത് നല്ല രീതിയിൽ എല്ലാ പദ്ധതികളെയും പറ്റി നല്ല നമുക്ക് മനസ്സിലാണ് രൂപത്തിൽ തന്നെ അത് പരിചയപ്പെടുത്തി തരും. പിന്നെ ഞങ്ങളുടെ ഇടവനക്കാടത്തെ ബഹുമാനപ്പെട്ട കൃഷി ഓഫീസറാണ്, പേര് ഷജിന്യ എന്നാണ്. അപ്പോൾ മാഡം, നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാണ് രൂപത്തിൽ തന്നെ പദ്ധതികളെ പറ്റി വിവരിച്ചു തരും. അപ്പോൾ നമുക്ക് മാഡത്തിനോട് എന്താന്ന് ചോദിക്കാം. എല്ലാവർക്കും നമസ്കാരം. കൃഷിവകുപ്പിൻ്റെ പദ്ധതികൾ എന്ന് പറയുമ്പോൾ ഒട്ടനവധിയാണ്. കർഷകർക്ക് ഒരു കൈത്താങ്ങാവാൻ വേണ്ടി വളരെയധികം പദ്ധതികളാണ് കൃഷി വകുപ്പ് നടത്തുന്നത്. അതിൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ട പദ്ധതി ജൈവഗൃഹമാണ്. സംയോജിത കൃഷിരീതിയിലൂടെ കർഷകർക്ക് വരുമാനം വർദ്ധിപ്പിക്കുക, അതിലൂടെ അവർക്ക് വരുമാനദായകമായ പദ്ധതികളിൽ ഏർപ്പെടുകയും ആദായവും മാനസിക ഉല്ലാസവും എല്ലാം ലഭിക്കുന്ന രീതിയിൽ ഉള്ള ഒരു പദ്ധതിയാണ് ജൈവഗൃഹം. ഇതിൽ മിനിമം 5 കമ്പോണൻറ്റുകളെങ്കിലും ചെയ്യണം. നമുക്ക് 30,000 രൂപ വരെ സബ്സിഡി ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. 5 സെൻറ്റ് മുതൽ കൃഷിയിടമുള്ള ഏവർക്കും ഈ പദ്ധതിയിൽ അംഗമാകാം. ഇന്നിപ്പോൾ സംയോജിത കൃഷിരീതിയാണ് ഏറ്റവും മാതൃകാപരമായി കൃഷിയെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിപ്പിച്ചിട്ടുള്ളത് എന്നതിൻ്റെ ഉത്തമ ബോധ്യത്തിൽ നിന്നും ഈ സുഭിക്ഷ കേരള പദ്ധതിയുടെ ഭാഗമായി വന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് ജൈവഗൃഹം. എല്ലാ പഞ്ചായത്തിലും തന്നെ ഈ പദ്ധതി ഉണ്ട്. ആവശ്യമുള്ള കർഷകർക്കെല്ലാം കൃഷിഭവനുമായി ബന്ധപ്പെടാം. ഇതിനകം തന്നെ കുറേ കർഷകർ ഈ ജൈവഗൃഹം പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞിട്ടുമുണ്ട്. ഇത് കൂടാതെ നമുക്ക് സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി തരിശായി കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഏതെങ്കിലും ഒരു വിള ഇറക്കുന്നതിനായി പദ്ധതി ഉണ്ട്. ഡിപ്പാർട്ട്മെൻ്റ് അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ജനകീയ ആസൂത്രണ പദ്ധതിയിലും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് തരിശായി കിടക്കുന്ന നിലങ്ങളിൽ പച്ചക്കറിയോ നെല്ല് വാഴ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയെല്ലാം ചെയ്യുന്നതിന് ഓരോ വിളകൾക്കും വ്യത്യസ്തമായ സബ്സിഡി കർഷകനും അതോടൊപ്പം കൃഷിക്കായി നിലം വിട്ടുകൊടുക്കുന്ന ഉടമസ്ഥനും നൽകിക്കൊണ്ടുള്ള പദ്ധതിയാണ് സുഭിക്ഷ കേരളം പദ്ധതി. അതുകൂടാതെ നമുക്ക് പച്ചക്കറി വികസന പദ്ധതിയിലൂടെ ഒട്ടനവധി കമ്പോണൻറ്റുകളാണുള്ളത്. പച്ചക്കറി തൈകളും വിത്തുകളും 100% സബ്സിഡിയിൽ കർഷകർക്ക് വിതരണം ചെയ്യുന്നുണ്ട് കൃഷിഭവനിലൂടെ. വാട്സപ്പ് ഗ്രൂപ്പ് മുഖേനയും എല്ലാം നിങ്ങളെ ആ വിവരം അറിയിക്കാറുള്ളതാണ്. ഇതുകൂടാതെ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനായി മഴമറ പദ്ധതിയുണ്ട്. 1 m² 500 രൂപ എന്ന തോതിൽ മിനിമം 50 m² എങ്കിലും ചെയ്യുന്ന കർഷകർക്ക് പരമാവധി 100 m² വരെ ചെയ്യുന്നതിന് 50,000 രൂപ സബ്സിഡി നൽകുന്ന പദ്ധതിയാണ് മഴമറ. പിന്നെ തിരിനന അല്ലെങ്കിൽ തുള്ളിനന സമ്പ്രദായത്തിന് 1 യൂണിറ്റിന് 2,000 രൂപ സബ്സിഡി നൽകുന്നത് പദ്ധതിയുണ്ട്. ഗ്രോ ബാഗുകളിൽ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി 1 യൂണിറ്റ് 25 ഗ്രോ ബാഗ് 2,000 രൂപ വരുന്ന 25 ഗ്രോ ബാഗ് മണ്ണ് നിറച്ച് തൈകൾ നട്ട് വീട്ടിലെത്തിക്കുന്നതിന് 500 രൂപ ഗുണഭോക്തൃ വിഹിതം അടച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയുണ്ട്. ഇതുപോലെ വേറൊരു പദ്ധതിയാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് കൂലി ചെലവ് സബ്സിഡി നൽകുന്ന പദ്ധതി. നമ്മൾ വീട്ടുവളപ്പിൽ പച്ചക്കറി കൃഷി ചെയ്യുകയാണെങ്കിൽ 1 സെൻറ്റിന് 68 രൂപ നൽകുന്ന ഒരു പദ്ധതിയാണിത്. അതുകൂടാതെ തരിശായി കിടക്കുന്ന സ്ഥലങ്ങളിലാണ് പച്ചക്കറി കൃഷി നടത്തുന്നതെങ്കിൽ നമുക്ക് 1 ഹെക്ടറിന് 40,000 രൂപയാണ് സബ്സിഡി. അതിൽ 37,000 രൂപ കർഷകനും 3,000 രൂപ കൃഷിക്കായി നിലം വിട്ടുതരുന്ന ഉടമസ്ഥനുമാണ് നമ്മൾ നൽകുക. അതിലൂടെ നമ്മുടെ പഞ്ചായത്തിലെ തരിശായി കിടക്കുന്ന കൃഷിയിടങ്ങളെല്ലാം ഒന്നുകിൽ പച്ചക്കറി അല്ലെങ്കിൽ വാഴ കിഴങ്ങ് ഏതെങ്കിലും ഒരു വിള ചെയ്തുകൊണ്ട് തരിശുരഹിതമാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ പച്ചക്കറി കൃഷിക്കായി പമ്പ് സെറ്റുകൾ നൽകാറുണ്ട്. പച്ചക്കറി കൃഷിയിൽ വരുന്ന വിളകളിലുണ്ടാകുന്ന കീടങ്ങളെയും രോഗങ്ങളെയും അകറ്റുന്നതിനായി സ്പ്രേയറുകൾ നൽകുന്ന പദ്ധതിയുണ്ട്.
പിന്നെ വീട്ടുവളപ്പിലുള്ള മാലിന്യ സംസ്കരണത്തിനായി ഓർഗാനിക് വേസ്റ്റ് മാനേജ്മെന്റ് എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് കമ്പോസ്റ്റ് യൂണിറ്റുകൾ നൽകുന്നുണ്ട്. ഇതിനെല്ലാം നമുക്ക് നിങ്ങൾക്ക് കൃഷിഭവനുമായി ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ SHM സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുടെ ഭാഗമായി സ്കീമിൻ്റെ ഭാഗമായിട്ട് കുരുമുളക്, വാഴ, ഇഞ്ചി, മഞ്ഞൾ എന്നിവയുടെ എല്ലാം വിസ്തൃതി വ്യാപനത്തിനായി തൈകൾ കൃഷിഭവനിലൂടെ നമ്മൾ നൽകാറുണ്ട്. ഇനി നിങ്ങൾ തൈകൾ വാങ്ങി വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സബ്സിഡി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടു തരുന്ന ഒരു പദ്ധതിയും SHMൽ ഉണ്ട്. അതുകൂടാതെ പൂന്തോട്ടത്തിലെ ആകർഷണമായ നമ്മുടെ കട്ട് ഫ്ലവേഴ്സ്, ഓർക്കിഡ് അല്ലെങ്കിൽ ആന്തൂറിയം അല്ലെങ്കിൽ ജർബറ മിനിമം 500 എണ്ണം ചെയ്യുന്നതിന് 20,000 രൂപ നൽകുന്ന ഒരു പദ്ധതിയും SHMൽ ഉണ്ട്. പിന്നെ PMKSY എന്ന പദ്ധതിയിലൂടെ നമുക്ക് ജലസേചന ആവശ്യത്തിന് മോട്ടർ അല്ലെങ്കിൽ പമ്പ് സെറ്റ്, ഇലക്ട്രിക് പമ്പ് സെറ്റുകൾ അല്ലെങ്കിൽ പോർട്ടബിൾ പമ്പ് സെറ്റുകൾ വാങ്ങുന്നതിന് സബ്സിഡിയുണ്ട്. അതല്ലെങ്കിൽ പുതിയ കുളങ്ങൾ നിർമ്മിക്കുന്നതിന് അല്ലെങ്കിൽ ഉള്ള കുളങ്ങളെ റിനോവേറ്റ് ചെയ്യുന്നതിന്, നവീകരിക്കുന്നതിനും ഈ PMKSY പദ്ധതിയിലൂടെ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് കർഷകർക്ക് ഇപ്പോൾ ഈ ലോക്ക്ഡൗണും എല്ലാം വന്നിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെല്ലാവരും തന്നെ സാമ്പത്തികമായി അല്പം പിന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവരെ മുന്നോക്കം കൊണ്ടുവരുന്നതിനായി കിസാൻ ക്രെഡിറ്റ് കാർഡ് ബാങ്കുകൾ വഴി ലോണുകൾ 4% ലോണുകൾ അവെയിൽ ചെയ്യുന്നതിനായി, കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നതിനായി കൃഷി ഓഫീസർമാർ സർട്ടിഫിക്കറ്റുകൾ നൽകി വരുന്നുണ്ട്. ജൈവഗൃഹം പദ്ധതിയിലുള്ളവർക്കുമെല്ലാം നിർബന്ധമായിട്ടും നമ്മൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് എടുപ്പിച്ച് ലോൺ അവെയിൽ ചെയ്തുകൊണ്ട് അവരെ പിടിച്ചുയർത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ഇങ്ങനെ പദ്ധതികളുണ്ട്. അതുകൂടാതെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇടവനക്കാട് പൊക്കാളി കൃഷിയാണ്. പൊക്കാളി കൃഷി വികസനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പദ്ധതികൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പൊക്കാളി ഒരു സ്പെഷ്യാലിറ്റി റൈസ് ആയതുകൊണ്ട് അതും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതികളും ഇതിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇടവനക്കാട് പഞ്ചായത്തിലൂടെ ലഭ്യമാണ്. ഇതുകൂടാതെ ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം കൃഷി വകുപ്പിൻ്റെ പദ്ധതികളാണ്. ഇതുകൂടാതെ ഓരോ പഞ്ചായത്തിലും ജനകീയാസൂത്രണ പദ്ധതികൾ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പച്ചക്കറികൾക്ക്, പച്ചക്കറി കൃഷിക്കായി തൈകൾ, വളങ്ങൾ എല്ലാം നൽകുന്നുണ്ട്. കൂടാതെ കുറ്റിക്കുരുമുളക്, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ എന്നിവയുടെ വിത്ത് JLG ഗ്രൂപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ട്യൂബ് വളങ്ങളും തൈകളും വിതരണ ഉൽപ്പാദന ഉപാധികളും നൽകാറുണ്ട്. അതുകൂടാതെ തേനീച്ച വളർത്തലുമായി ബന്ധപ്പെട്ട് തേനീച്ച കോളനികൾ നൽകുന്നുണ്ട്. അങ്ങനെ ബഹുവിധ പദ്ധതികളാണ് ഇടവനക്കാട് പഞ്ചായത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗഭാക്കാവാനായി നിങ്ങൾക്ക് കൃഷിഭവനുമായി ബന്ധപ്പെടാം. കൃഷിഭവനിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ചേരാത്തവർക്ക് അതിൽ ചേരുകയും ചെയ്യാം. ഫേസ്ബുക്കുണ്ട്, അതിലും അംഗങ്ങളാകുക. കൂടാതെ ഇപ്പോൾ കൃഷി പാഠശാല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബാച്ച് കഴിഞ്ഞു, അടുത്ത ബാച്ചിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എത്രയും വേഗം കൃഷിഭവനുമായി ബന്ധപ്പെടാം. അതുകൂടാതെ RITTC നടത്തുന്ന ഓൺലൈൻ ക്ലാസ്സുകളിലും നിങ്ങൾക്ക് പങ്കാളികളാവാം. 30 സെൻറ്റിന് മുകളിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക്, കർഷക ഉടമകൾക്ക് വൈദ്യുതി, കാർഷിക ആവശ്യത്തിനായി സൗജന്യ വൈദ്യുതി ലഭ്യമാക്കുന്ന, ഇത് പുതിയൊരു പദ്ധതിയൊന്നുമല്ല, നമ്മൾ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണെങ്കിലും പല കർഷകർക്കും അതിന് ബോധവാന്മാരല്ല എന്നതുകൊണ്ട് ഞാനൊന്ന് പറയുന്നേ ഉള്ളൂ. 30 സെൻറ്റിന് മുകളിൽ കൃഷിഭൂമിയുള്ള ഒരു കർഷകന് സൗജന്യമായി വൈദ്യുതി ലഭിക്കുന്നതിന് കൃഷിഭവനുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇത്രയൊക്കെയാണ് ബേസിക്കായിട്ട് ഇപ്പോൾ കൃഷി വകുപ്പിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ. ഇത്രയേറെ പദ്ധതികൾ കൃഷി വകുപ്പ് നടപ്പിലാക്കുന്നുണ്ട്, പക്ഷെ അത് എത്ര പേർക്കറിയാം എന്നാണ് നമ്മൾ ചിന്തിക്കണം. കാരണം ആർക്കും തന്നെ ഈ പദ്ധതികളെ പറ്റി അറിയില്ല. നമുക്ക് കൃഷി ചെയ്യാനായിട്ട് നമുക്കൊരു തയ്യാറെടുപ്പ് ഉണ്ടെങ്കിൽ ഒരുപാട് പദ്ധതികൾ നമുക്കത് പ്രയോജനപ്പെടുത്താം. അപ്പം നമുക്ക് ഇഷ്ടംപോലെ കൃഷി ചെയ്യാൻ, അപ്പം സാമ്പത്തികമായിട്ടും എല്ലാ സർക്കാരിൽ നിന്നും ഒരുപാട് സഹായങ്ങളാണ്. ഇപ്പം മാഡം പറഞ്ഞില്ലേ, എന്തെല്ലാം പദ്ധതികൾ ചെടികൾക്ക് വരെയും കൊടുക്കേണ്ട പദ്ധതിയിൽ, മോട്ടറിന് കൊടുക്കേണ്ട, അതേപോലെ സ്പ്രെയറിന് കൊടുക്കേണ്ട, ഗ്രോ ബാഗ്, പച്ചക്കറി തൈ, വളം, എല്ലാത്തിനും സബ്സിഡി കിട്ടുന്നുണ്ട് സർക്കാരിൽ നിന്ന്. അപ്പോൾ അതെല്ലാം നിങ്ങളെല്ലാവരും അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തി നമ്മുടെ നാട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം തന്നെ സ്വയം ഉൽപ്പാദിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ഇന്നത്തെ ഈ സർക്കാരിൻ്റെ സുഭിക്ഷ കേരളം പദ്ധതി തന്നെ നമ്മുടെ നാട്ടിൽ മൊത്തം പച്ചക്കറി കൃഷിയും എല്ലാനും, അതോടൊപ്പം തന്നെ ജൈവഗൃഹം പദ്ധതി എന്ന് വെച്ചാൽ നമ്മുടെ
വീട്ടിലേക്ക് ആവശ്യമായ മുട്ട പാല് എല്ലാവരും വളർത്തണ ഒരു പദ്ധതിയാണ് മീൻ വളർത്തൽ. അപ്പം എല്ലാം ഇതെല്ലാവരും പ്രയോജനപ്പെടുത്തണം. ഈ വീഡിയോ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അതാത് കൃഷിഭവനിലെ ഓഫീസർമാരായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.